കുക്കൂസ് ഫുഡ് കോർട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കുന്നത് ഡ്രാഗൺ ചിക്കൻ ആണ്. അതിനാവശ്യമായ 1 കപ്പ് മൈദ, 1/2 കപ്പ് കോൺഫ്ലവർ, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യമുള്ള ഉപ്പ്, വെള്ളവും ചേർത്ത് ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ടെക്സ്ചർ ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ബോൺലെസ് ചിക്കൻ ആണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഓരോ ചിക്കൻ വെച്ചു കൊടുക്കാം. തീ കുറച്ച് കൊടുത്തിട്ടുണ്ട്. തീ കുറച്ച് കൊടുത്തിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും ഗോൾഡൻ ബ്രൗൺ കളർ ആകണം. ചിക്കൻ ഫ്രൈ ഏകദേശം റെഡിയായിരിക്കുകയാണ്. ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിനു വേണ്ടിയുള്ള സോസ് തയ്യാറാക്കി എടുക്കണം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചെറുതായി കട്ട് ചെയ്ത 6 അല്ലി വെളുത്തുള്ളി, അത് ഏകദേശം വറുത്ത് വരുമ്പോൾ ആവശ്യമുള്ള അണ്ടിപ്പരിപ്പ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വാങ്ങാം.
ഇതിവിടെ ഫ്രൈ ആയിരിക്കുകയാണ്. ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. അതേ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലവണ്ണം എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുക. രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസ്, 1.5 ടീസ്പൂൺ ചില്ലി സോസ്, എണ്ണയിൽ നല്ലവണ്ണം വഴറ്റിയെടുക്കണം. ഇതിലേക്ക് സെലറി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായി കട്ട് ചെയ്ത് വെച്ച സെലറി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കാബേജ് കൈ ഉള്ളതെങ്കിൽ അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. സ്പ്രിംഗ് ഓനിയൻ ചെറുതായി കട്ട് ചെയ്തത്, എല്ലാം നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. ഇത് നല്ലവണ്ണം ഫ്രൈ ആയതിനു ശേഷം ചിക്കൻ ഫ്രൈ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ വിനെഗർ എല്ലാം ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, വെളുത്തുള്ളി എല്ലാം നല്ലവണ്ണം ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഡ്രാഗൺ ചിക്കൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് സെലറി കൂടി മുകളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല സ്പൈസിയായ ഒരു ചിക്കൻ ഫ്രൈ ആണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക്. ഓക്കെ.